ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ ട്രിപ്പ് ഹൗസ് ബോട്ടിലാണ്. ഹൗസ് ബോട്ടിൽ നിന്നാണ് ഞാൻ എൻ്റെ ലഞ്ച് കഴിക്കുന്നത്. ഈ ഹൗസ് ബോട്ട് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇത് നമ്മുടെ സ്വന്തം UAE തന്നെയാണ്. അത് അൽ നാദയിലാണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് വഞ്ചിപ്പുര റെസ്റ്റോറൻ്റ് ആണ്. ശരിക്കും നമ്മൾ കുട്ടനാട് പോയ പോലെ ഉണ്ട് ഈ വഞ്ചിപ്പുര റെസ്റ്റോറൻറ്റില്. അപ്പൊ നമുക്ക് ലൈവായിട്ട് കുട്ടനാട്ടിലെ കാഴ്ചകൾ കണ്ട് ഫുഡ് കഴിച്ചാലോ? പോയപ്പോ നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോ കാണുന്നത് നല്ല പച്ച കളർ, ശരിക്കും നാട്ടിൽ പോയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. സൈഡിലൂടെ വേറൊരു ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണണ്ടോ? നമ്മളാ ബോട്ടിന്റെ ഉള്ളിൽ കയറുമ്പോ നമുക്ക് കുറച്ച് മീനുകൾ കാണാൻ പറ്റും. ആ ബോട്ടിന്റെ അടിഭാഗത്ത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ കണ്ടില്ലേ അത്? ഇവിടെ മരത്തിന്റെ മേലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെയും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു ട്രെയിൻ യാത്ര നടത്തിയാലോ? ഇപ്പൊ ഈ ട്രെയിൻ ശരിക്കുള്ളതല്ല കേട്ടോ. ഇവര് ജസ്റ്റ് സെറ്റ് ചെയ്ത റിയലിസ്റ്റിക് പോലെ ഉണ്ടല്ലേ. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. കുറച്ചൊരു ചെറിയ കെട്ടിക്കട പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിൻഡോന്ന് കാണാൻ ഒരു എന്താ പറയാ, ഒരു വ്യൂ ഇല്ല. അത് കറക്റ്റ് അതുപോലെ തന്നെ ഉണ്ട്. നമ്മൾ ആ വിൻഡോ നോക്കുമ്പോൾ നമുക്കൊരു വ്യൂ കണ്ട അത് LCD സ്ക്രീനിലാണ് നമുക്ക് കാണുന്നത്. നല്ല ഫീലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ. ട്രെയിനിൽ കുറേ പാസഞ്ചർ ഇരിക്കുന്ന പോലെ അവർ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണണ്ടോ നിങ്ങൾക്ക്? അടിപൊളിയായിട്ട് ഒരു ഡ്രോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ ഉള്ളത് ഒരു ബോട്ട്, പിന്നെ ഒരു ട്രീ ഹൗസ് പോലത്തെ ഒന്ന്, പിന്നെ ഒരു ട്രെയിനും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ട്രെയിനിൻ്റെ അടുത്ത് ഒരു ട്രീ ഉണ്ട്. അത് അടിപൊളി ട്രീ ആണ് കേട്ടോ. അവിടെ നാടൻ ഐറ്റംസും കിട്ടും കേട്ടോ. നിങ്ങൾ ഈ ദുബായ് വഴി പോകുമ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഒന്ന് കയറി നോക്കണം കേട്ടോ. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ. ഇത് ഇവിടുത്തെ വാഷ് ബേസ് ആണ്. കാണാൻ നല്ല ഭംഗിയില്ലേ ഇവിടെ?